ഉമിക്കരിയില്ലെന്നല്ലേ പറഞ്ഞത്. എനിക്ക് ചെല്ലമ്മ എന്ത് ഇഷ്ടമാണെന്ന് എന്നെ ചെല്ലമ്മയ്ക്ക്. ചെല്ലമ്മ ആ കയ്യൊന്നും ഇങ്ങോട്ട് നീട്ടി ചെല്ലമ്മ, ഞാൻ അതിൽ പിടിച്ചൊന്ന് കര കയറട്ടെ. അത്രയേ ഉള്ള കരക്കരിക്കുള്ളൂ. അതുപോലെ ചെല്ലമ്മ, പിന്നെ എന്ത് വേണം കൊച്ചങ്ങത്തേക്ക്? ഉള്ള കാര്യങ്ങൾ വിട്ടു പറയ ചെല്ലമ്മ. എനിക്ക് എനിക്ക് അച്ചയാക്കണ. അതൊക്കെ പഴഞ്ഞതല്ലേ ചെല്ലമ്മ. പിന്നെ ഗാന്ധർവം. അയ്യോ, അതെന്തൊരു കുന്തം. കളിയാക്കാതെ ചെല്ലമ്മ, ചെല്ലമ്മയ്ക്ക് അറിയാം. ഓല്ലത്. പക്ഷേ അച്ഛന്റെ കൂടെ പറഞ്ഞ ഈ കാര്യം. അയ്യോ, അച്ഛൻ അറിയണ്ട, ചതിക്കില്ല ചെല്ലമ്മ. കൊച്ചങ്ങത്തേക്ക് ഭാഗ്യമുണ്ട്, അച്ഛനതാ വരണല്ല. ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കാം. അങ്ങത്തെ. അയ്യോ ചെല്ലമ്മ. ഓ അങ്ങത്തെ, ആ ഇങ്ങോട്ട് വരണം. ഓ ഒന്ന് കേറിയേച്ച് പോണം, വരണന്നേ. പിന്നെ എന്തെല്ലാം ചെല്ലമ്മ വിശേഷം? ചെല്ലമ്മയെ ഒന്ന് കാണണം, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയണം എന്ന് വിചാരിച്ച്. അയ്യോ, വീട് പൊളിച്ചു മാറ്റുന്ന കാര്യമോ മറ്റോ ആണോ? അത് ഞാൻ എന്നാ വിട്ടോ. എന്റെ മകൻ ഗോപി പറഞ്ഞിട്ട് പോലും ഞാൻ കേട്ടില്ല. ഗോപി അങ്ങനത്തെ എന്തിന് പറഞ്ഞ്? അവൻ ഒറ്റ പിടിയായി നിന്നില്ലേ, കാൽ നാഴികക്കകം നിന്നെ ഇവിടുന്ന് പറഞ്ഞയക്കണമെന്ന് അവന്റെ അമ്മയെ കൊണ്ടും പറയിച്ചു. ഞാൻ പറഞ്ഞു തലമ്പാ ഇറങ്ങി പോടാന്ന്. അങ്ങനത്തെ ഒരു ദൈവ്. ഞാൻ പറയാമെന്ന കാര്യം പറഞ്ഞില്ല ചെല്ലമ്മ.
ഇനി ചെല്ലമ്മ ചാന്തയെ പോകണ്ട. അയ്യോ, ചന്തയ്ക്ക് പോകാതിരുന്ന് അവനെ ഞാൻ എന്ത് തിന്നും? വായ് പൊട്ടണോ? ചെല്ലമ്മ, എന്തോ ഞാൻ വിചാരിച്ച നിന്നെ പോലെ ഒരു ഏഴെട്ടെണ്ണത്തിന് ചെലവിന് കൊടുത്ത് ഉറപ്പിക്കാൻ എന്നെ കൊണ്ട് കഴിച്ചു. അത് പിന്നെ എനിക്കറിഞ്ഞൂടെയോ? പക്ഷേ അങ്ങത്തേരെ വീട്ടിലെ അമ്മച്ചിയുടെ ഒരു വാക്ക് ചോദിക്കാതെ. അതിന്റെ ആവശ്യമൊന്നുമില്ല, അവക്കിതിലെ തോന്നാ കാര്യം. ഞാനും ചെല്ലമ്മയും മാത്രം അറിഞ്ഞാൽ മതി. നീ അകത്തോട്ട് വാ. അയ്യോ, ഈ ഫട്ടാ പകല്ലോ. നീ അകത്തോട്ട് വാ. കൊച്ച കുഞ്ഞുങ്ങളെ പോലെ വാ, നീ അകത്തോട്ട് വാ. നീ അകത്ത് വാല്ലമ്മ. നിന്നെ ഞാൻ പല ദിവസം കൊണ്ട് പിടിക്കാൻ നടക്കാം. ഇന്ന് പിടിക്കാം. നീ എന്തിനാണ് അവിടെ വന്നു? എന്തിനു വന്നു? മാസിക ചെല്ലമ്മയുടെ വീട്ടിലാണോ മാസിക? അടക്കം വിട്ടോ. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. കൊച്ചുങ്ങളെ വളർത്തുന്ന പോലെ പേടി പേടി വളർത്തി ഇത്രത്തോളം ആക്കിയതാണ്. അയ്യോ, കഴുത്ത് തിരുമിയിട്ടിരിക്കുന്നത് പോലെ അല്ലയോ എന്നെ വാഴ കിടക്കുന്നത്? രോഗികള്, കാലമാടന്മാര്. അത്രയ്ക്കോ എന്റെ പശുവിന്റെ കയർ നീ അറക്കുമായിട്ട് അമ്മയുടെ മുലയിൽ പാല് കുടിച്ചവന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണട്ടെ. എന്നാ പിടിച്ചില്ലേ? വാ, പിടിച്ചു. താൻ തന്റെ പാടിന് പോട്ടെ. താൻ തന്നോട് ആരെങ്കിലും വിളിച്ചോ? പോയില്ലെങ്കിൽ നീ പോടെ, സ്വീകരിച്ചെടുക്ക. എടോ മൂപ്പിന്നെ കൈമണി, ഈ പെണ്ണും പിള്ളേർ കളിക്കുന്നവർക്ക് എന്നെടുത്ത് കളിക്കരുത്. അടിച്ചണ്ടി നീ പല്ലി ഞാൻ താഴെയിടും. പിടിച്ചു കിട്ടടായി പിന്നെ. എന്നാ വാ, പിടിച്ചോ. അല്ലെ അകത്തെ, ഞാൻ കിട്ടിയത് ശരിയാവൂല. വാസ് കിട്ടട്ടെ. വാസു ഇല്ല, ചെടേർന്ന് പിടിച്ചു കിട്ടിയത്. എനിക്ക് നിക്കാൻ സമയമില്ല. എനിക്കൊരു സമയം എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? എടാ പട്ടികളെ, എനിക്കൊക്കെ തന്ന ചോറ് വേറെ വല്ലത് പോകാനാണ് പറഞ്ഞത്. എന്തോ ഞാൻ നോക്കുന്നേ. ചായ വേണമെങ്കിൽ. ഈ വെട്ടുകത്തി കണ്ടാൽ പേടിച്ചെങ്ങനെ ചായ ചോദിക്കും? ഇത്രയും തന്റെ ഇടം കാണുമെന്ന് ഞാൻ ഓർത്തില്ല. അയ്യോ, നിലയില്ലാതായപ്പോൾ അന്തം വിട്ട അറുപ്പുകത്തി എടുത്തു പോയതാണ്. എനിക്കാരുമില്ല. എന്നെ ഒരു വിധത്തിലും കിടന്നു വിളിക്കാൻ ഇവർ സമ്മതിക്കുന്നില്ല. ചായ തിളപ്പിക്കട്ടെ. ഇച്ചിരി ഉമിക്കരി കേട്ടിട്ട് തരാത്ത ആളുടെ ചായ എനിക്ക് വേണ്ട. അയ്യോ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണേ, ക്ഷമിക്കണം. എന്നാ ചായയും പിന്നീട് മതി. ഇപ്പൊ എനിക്ക് ചായ വേണ്ടാഞ്ഞിട്ട് തന്നെയാണ്. ഇനി ഒരിക്കലാവട്ടെ.